ഹായ് ഓൾ മേക്ക് ടൈം ടു സീ ദ വേൾഡ് വൈബോ ഈ പ്രാവശ്യം ഒരു പുതിയൊരു ടെക് വീഡിയോ ആയിട്ടാണ് മേക്ക് ടൈം ടു സീ ദ വേൾഡിൽ ഞാൻ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അതായത് എൻഡർ 3 അതായത് എൻഡർ 3D പ്രിൻ്റർ, അതായത് 3D പ്രൊഫഷണൽ പ്രിൻ്ററാണിത്. അപ്പോൾ എൻഡർ 3D പ്രൊഫഷണൽ പ്രിൻ്ററിൻ്റെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് അയച്ചു വന്നത്. ടെക് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു എൻഡർ 3 പ്രിൻ്ററിൻ്റെ 3D പ്രിൻ്റർ ടെക്നോളജി എന്ന് പറഞ്ഞാൽ വളരെയധികം ഫേമസ് ആയ ഫ്യൂച്ചർ ടെക്നോളജിയാണിത്. അപ്പോൾ എൻഡർ 3 അതായത് ഇതാണ് അതിൻ്റെ പ്രിൻറ്റിംഗ് ബെഡാണെന്ന് പറയുന്നത്. പ്രിൻ്ററിനെ പറ്റിയിട്ട് കൂടുതൽ വീഡിയോസ്, കൂടുതൽ കാര്യങ്ങൾ ഞാൻ പിന്നെ ഡീറ്റെയിൽഡ് പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റിംഗ് ബെഡാണിത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് പ്രിൻറ്റ് ചെയ്യേണ്ട, എന്താണോ പ്രിൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെയാണ് ആദ്യം പ്രിൻറ്റിംഗ് ബെഡ്, ഈ പ്രിൻറ്റിംഗ് ബെഡ് പ്രിൻ്ററിൽ വെക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സർഫസിലായിരിക്കും അത് എന്താണോ നിങ്ങൾ പ്രിൻ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സംഭവം ഇതാണ് സർഫസ് ഉണ്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓൾറെഡി ഒരു പ്രിൻറ്റ് ചെയ്ത ഒരു സംഭവമാണിത്. ഈ ഒരു സംഭവം ഞാൻ പ്രിൻറ്റ് ചെയ്തതാണ്. നിങ്ങൾ കാണുന്നുണ്ടാവുക ഈ ഒരു സംഭവം കണ്ടോ. ഈ ഒരു സംഭവം ഞാൻ ഓൾറെഡി പ്രിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെയാണ് അത് പ്രിൻറ്റ് ചെയ്യുന്നത്, പ്രിൻ്റർ പ്രിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രിൻറ്റ് ചെയ്യുന്നത് പറയുന്നത് ഒരു ഫിലമെൻ്റ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു അതായത് ഒരു പല്ലി, ഈ ഒരു പല്ലി എന്താണെന്ന് വെച്ചാൽ അറിയില്ല, ഈ ഒരു സംഭവം ഞാൻ പ്രിൻറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സാധനം പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം എൻഡർ 3 പ്രൊഫഷനെ പറ്റി, എൻഡർ 3 3D പ്രിൻ്റർ എന്താണ് ഞാൻ പറയാം. 3D പ്രിൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമുക്ക് ആവശ്യമുള്ള എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് 3D പ്രിൻ്ററിൽ അവരൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. എൻ്റെ പ്രോ 3D പ്രിൻ്ററിൻ്റെ ഒരു ക്യൂറ എന്ന ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ അതിൻ്റെ അകത്ത് സെലക്ട് ചെയ്തിട്ട് ഡിഫോൾട്ടായ ഡിസൈൻ ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ട് അതിൽ കൊടുത്ത് പ്രിൻ്ററായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. ബാങ്കുഡ് എന്ന് പറയുന്ന ഒരു സൈറ്റിലാണ് ഞാൻ ഈ പ്രിൻ്റർ മേടിച്ചത്. എക്സാമ്പിൾ നിങ്ങൾ കാണിക്കുന്നതാണ് ഇങ്ങനെ പ്രിൻറ്റ് ചെയ്യാവുന്നത്. ഒരു ഇതേപോലത്തെ വേറെ സാധനം ഞാൻ പ്രിൻറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. ഒരുപാട് സാധനങ്ങൾ ഇതുണ്ടോ, ഇത് ഒരുപാട് ലെയേഴ്സാണ് കണ്ടത്. ഇത് ഓരോ ലെയറായിട്ടാണ് ഇത് പ്രിൻറ്റ് ചെയ്തത്. ഇതൊരു ഡിസൈനാണ് ഞാൻ ആദ്യം പ്രിൻറ്റ് ചെയ്തത്. ഇതൊരു ഡിസൈനാണ്. പിന്നെ വേറെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് നമ്മളതായ രീതിയിൽ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്കിത് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് തന്നെ പ്രിൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജസ്. പിന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മെറ്റീരിയൽസ് എടുക്കണമെങ്കിൽ അതായത് ഇങ്ങനെയാണ് അവസാനം പ്രിൻറ്റ് ചെയ്ത സാധനം ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ലെയറായിട്ടാണ് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ നമുക്ക് ഇത് വെച്ചിട്ടാണ് ഇത് യൂസ് ചെയ്തിട്ടാണ് ആ സാധനം എടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു സാധനം പ്രിൻറ്റ് ചെയ്യാനുള്ള വേറെ സാധനം ഞാൻ പ്രിൻറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. എൻഡർ 3 പ്രോനെ 3D പ്രിൻ്ററിനെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇത് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രിൻറ്റ് ചെയ്തൊരു മോഡലാണിത്. പ്രിൻറ്റ് ചെയ്ത ഒരു മോഡലാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇത് എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതാണ് സാധനം. ഈ സാധനം വെച്ചിട്ടാണ് അതിൻ്റെ ബെഡ്, ഇതാണ് പ്രിൻ്ററിൻ്റെ ബെഡ് എന്നാണ് പറയുന്നത്. ഈ ഒരു പാനലിലാണ് പ്രിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വെച്ച് പ്രിൻറ്റ് ചെയ്ത സാധനം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഇത് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാനൽ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞ സാധനമാണിത്. പിന്നെ വേറൊരു സാധനം, ഇത് ഓൾറെഡി പ്രിൻറ്റഡ് ആയിട്ടൊരു സാധനമാണിത്. ഇവിടെ ഞാൻ പ്രിൻറ്റ് ചെയ്തതാണ്. ഇത് ലെയർ ബൈ ലെയർ ആയിട്ട് നമുക്ക് പ്രിൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമുക്ക് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻഡർ 3ൻ്റെ പ്രിൻറ്റിംഗ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു
ഈ ഒരു ട്യൂബിലേക്ക് കൂടി, അതായത് ഈ ഒരു ട്യൂബിലേക്ക് കൂടിയാണ് ഫിലമെൻറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നൂലുപോലെ സാധനമാണ്. അത് ഉരുകിയിട്ടാണ് നമ്മൾ ഈ സംഭവം പ്രിൻറ്റ് ചെയ്യുന്നത്. അതായത് ഓരോ ലെയറായിട്ടാണ് ഇത് 3D പ്രിൻ്റർ പ്രിൻറ്റ് ചെയ്യുന്നത്. ഈ പാനലിൽ, ഈ ബെഡിൽ പ്രിൻറ്റ് ചെയ്യാൻ പോകുന്നത്. പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മൂവ് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ മൂവ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ആകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ സാധനം ഇവിടെ ഇങ്ങനെ വന്നിട്ട് പ്രിൻറ്റ് ചെയ്ത് നിങ്ങൾ ഓൾറെഡി കണ്ടതായിരിക്കും. പ്രിൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവിടെ ഒന്ന് ഫിലമെൻറ്റിലേക്ക് കൂടി പ്ലാസ്റ്റിക് ഇതാണ് ഫിലമെൻറ്റിൻ്റെ ഒരു ബ്ലൂ ഫിലമെൻറ്റ് ഇതിലേക്ക് കൂടി വന്നിട്ട് ഹീറ്റായിട്ട് ആ ഫിലമെൻറ്റ് ഇതിലേക്ക് കൂടി താഴെ വന്നിട്ട് ഓരോ ലെയറായിട്ടാണ് പ്രിൻ്ററിൻ്റെ വർക്കിംഗ് അങ്ങനെയാണ്. അതാണ് എൻഡർ 3 പ്രോൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജസ്. പിന്നെ വേറെ പറയുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് അതിൻ്റെ പവർ സപ്ലൈ. പിന്നെ നമുക്കൊരു പവർ സപ്ലൈ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കാണിക്കാവുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് പ്രിൻറ്റിംഗ് ഹെഡ് ഇതാണ്. ഇത് പിന്നെ ഇവിടെ ഒരു പാനലുണ്ട്. അതായത് നമുക്ക് കാണാവുന്നതാണ് ഹീറ്റിംഗ്, എത്ര ഹീറ്റിലാണ് പ്രിൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി പ്രിൻറ്റ് ചെയ്തത് പറഞ്ഞാൽ 1 hour 80 minutes കൊണ്ടാണ് അത് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ഒരു പവർ സപ്ലൈ. പിന്നെ ഇതാണ് ഫിലമെൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാസ്റ്റിക് ആണ് ഫിലമെൻറ്റ്. അത് വഴിയാണ് അത് ഈ ഒരു ഫിലമെൻറ്റ് ഹീറ്റായിട്ടാണ് ഈ ഒരു സംഭവം പ്രിൻ്റ് ചെയ്യുന്നത്. Ender 3 പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിൻറ്റിംഗ് വോളിയം എന്ന് പറയുന്നത് 220 mm ആണ് അതിൻ്റെ പ്രിൻറ്റിംഗ് വോളിയം എന്ന് പറയുന്നത്. പിന്നെ നോസിൽ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ നോസിൽ എന്ന് പറയുന്നത് കാണാൻ പറ്റില്ല. അതാണ് നോസിൽ. ഈ നോസിൽ എന്ന് പറയുന്നത് 0.4 mm ആണ് അതിൻ്റെ നോസിൽ. ഈ നോസിലേക്ക് കൂടിയാണ് ഫിലമെൻറ്റ്, അതായത് ഈ സാധനം ഫിലമെൻറ്റ് ഉണ്ടോ, ഈ ഫിലമെൻറ്റ് ഇത് കാണാനുണ്ട്. ഈ നോസിലേക്ക് കൂടിയാണ് ഫിലമെൻറ്റ് ഇതിലേക്ക് കൂടി നോസിലേക്ക് കൂടി വന്നിട്ട് ഹീറ്റ് ചെയ്തിട്ടാണ് പ്രിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫിലമെൻറ്റിൻ്റെ എന്ന് പറയുന്നത് 1.75 mm ആണ് ഫിലമെൻറ്റിൻ്റെ തിക്നെസ് വരുന്നത്. പിന്നെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ ബെഡാണിത്. അതായത് ഇതാണ് പ്രിൻറ്റിംഗ് ബെഡ് എന്ന് പറയുന്നത്. ഈ പ്രിൻറ്റിംഗ് ബെഡ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഹീറ്റ് ആവുന്നതെന്ന് പറയുന്നത് 110 degree Celsius ഹീറ്റ് ആവുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇങ്ങനെ അസംബിൾഡ് ആയിട്ടുള്ള സംഭവമായിട്ടുള്ള അവർ തരുന്നത്. ഓരോ പാർട്സ് ആയിട്ടാണ് അവർ ബാങ്ക് ഗുഡ് എന്ന് പറയുന്ന ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഓരോ പാർട്സ് ആയിട്ട് നിങ്ങൾക്ക് അവർ തരും. അപ്പോൾ നമ്മൾ തന്നെ അസംബിൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇത് വാങ്ങിയിട്ട് അസംബിൾ ചെയ്യേണ്ട സംഭവമാണ്. നിങ്ങൾക്ക് കാണാൻ ഓരോ പാർട്സ് ഇതാ ഫിലമെൻറ്റ് മേലെ ഉണ്ട്. ഫിലമെൻറ്റ് ഓരോ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഫിലമെൻറ്റ് നമുക്ക് കിട്ടും. അത് നമ്മൾ മേടിക്കുക. അത് അവരെ കൂടെ തന്നെ മേടിക്കുമ്പോൾ അത് കിട്ടുന്നതാണ്. ഇതാണ് അതിൻ്റെ ബെഡ്, പ്രിൻറ്റിംഗ് ബെഡാണിത്. പിന്നെ ഇതിൻ്റെ മാഗ്നറ്റിക് ബെഡാണ് പ്രിൻറ്റിംഗ് ബെഡ്. അതാണ് അവിടെയാണ് പ്രിൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു നല്ലൊരു സ്ക്രീൻ ഉണ്ട്. അതായത് നല്ലൊരു ടച്ച് സ്ക്രീൻ കാണാവുന്നതാണ്. ടച്ച് സ്ക്രീൻ എന്ന് പറയുന്നത് അത് Ender 3 എന്ന് കാണുന്നത്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എത്ര അവർ പ്രിൻറ്റ് ചെയ്ത് അതിൻ്റെ ടെമ്പറേച്ചർ ഡീറ്റെയിൽസും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു സംഭവം അതിനകത്ത് ഉണ്ട്. പിന്നെ ഒരു നല്ലൊരു അതിൻ്റെ ബാറ്ററി വെച്ചാൽ ചാർജിങ്, അതായത് ഇലക്ട്രിക്കലാണ് ചാർജിങ് എന്ന് പറയുന്നത്. മേക്ക് ടൈം ടു സീ ദ വേൾഡിൽ എൻ്റെ ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പ്രാവശ്യം 3D പ്രിൻ്റർ, അതായത് 3D പ്രിൻ്ററിൻ്റെ വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സ്റ്റേ ട്യൂൺഡ്. മാക്സിമം എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ടെക് വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ടെക് വീഡിയോസും ഫുഡിൻ്റെ വീഡിയോസും ട്രാവലിംഗ് വീഡിയോസും എൻ്റെ ചാനൽ വഴി ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൈബോ സൈനിങ്.